സുബീഷ് കുരുതിപ്പാലയുടെ 1001 കവിതകൾ ഭാഗം 34. നദി സാഗരത്തെ പ്രണയിച്ച് സാഫല്യം തേടുന്നവൾ. കടൽ നദികളെല്ലാം ചേർന്നൊരുടലായ പ്രകൃതിയിലലിഞ്ഞ് ദുഷ്ടമാനവർക്കൊരു സൽഗുണപാഠം നൽകുന്നവൾ. കാഴ്ച കണ്ണിനു മേലെ ഒരു കണ്ണട വച്ചിട്ടെന്ത് കാര്യം, ഉൾക്കണ്ണിൻ കാഴ്ചയില്ലാതെ. കനൽ കത്തിച്ചതൊക്കെയും കുത്തിക്കെടുത്തി ഒടുവിലീ ജന്മവും എരിക്കുവാനല്ലോ നിന്റെ വിധി. കണ്ണീർ കണ്ണിൽ നിന്ന് പൊഴിക്കുന്നല്ലോ, മനസ്സിരുണ്ട് കാർമേഘത്തുണ്ടായി പിറക്കും ദുഃഖത്തിനു മുറ്റ ചങ്ങാതിയല്ലോ നീയെന്നും. മനസ്സ് മായാജാലമല്ലോ നിന്നുടൽ, കത്തിയെരിയുമ്പോഴും കനലില്ലാതെ ജ്വലിക്കുന്നവൾ. കാർമേഘം കരിപുരണ്ടൊരു ജീവിതമായി എപ്പോഴും ചിരിതൂകി പ്രതികാരദാഹിയായി കാലത്തെ എഴുതിയിൽ ഹോമിക്കുന്നവൾ. ഹൃദയം ശാപങ്ങളെ ഏറ്റുവാങ്ങി ശനിജന്മങ്ങൾ തൊട്ടുതീണ്ടാതെ നൈർമല്യങ്ങളെ കാത്തുവയ്ക്കുന്നവൾ. ഉടൽ കരഞ്ഞുകൊണ്ട് പിറക്കുന്നു, ചിരിച്ചുകൊണ്ട് ജീവിതം നീണ്ടു ഒടുവിലൊരു കരച്ചിലിൽ നമ്മെ വിട പറഞ്ഞകലുന്നത്. സ്നേഹം ഉയിരിനു മേലെ പറന്ന് ഉയർന്നുയർന്ന് അപ്പൂപ്പൻ താടി പോൽ പൊങ്ങിക്കിടക്കുന്നത്. വെള്ളം ഉടലില്ലാതെ ഉറയൂരി സ്വാതന്ത്ര്യമായും ഭീകര സ്വത്തുമായും ശാന്തസ്വരൂപിണിയായും പിറക്കുന്നവൾ. വീട് കല്ലിൽ പണിതല്ലൻ ഹൃദയം, ഉയിരിൽ പിറന്നതാണൻ മനം, എന്നിട്ടും വിളിക്കുന്നത് തന്നെ രാശിയില്ലാത്തവളെന്ന്. കല്ല് മണ്ണിൽ നിന്നും പിറവി, മണ്ണിൽ തന്നെ അതിജീവനം, എന്നിട്ടൊടുവിൽ വെളിപ്പേരിൽ ഞാനൊരു അധംകൃതൻ. ഭാര്യ ഉടലറിയാതെ മനസ്സറിയാതെ കനലിൽ നിന്ന് കനലിലേക്ക് തീർത്ഥയാത്ര നടത്തുന്നവൾ. ഭർത്താവ് ഉടലിനെയറിയാതെ ഉടനീളമറിഞ്ഞ് ഹൃദയത്തെ തൊട്ട് പുണ്യം ചെയ്യുന്നവൻ. കുടുംബം അച്ഛനൊരു ഹൃദയം, അമ്മയ്ക്കൊരു മനസ്സ്, രണ്ടും ചേർന്ന് സമാസമം ജീവിത അവശിഷ്ടങ്ങളിൽ ശ്രേഷ്ഠം. സ്ത്രീ കനലിൽ നടന്ന് കനലിനെ അതിജീവിച്ച് ശ്രേഷ്ഠയായവൾ. പുരുഷൻ ആയുസ്സൊടുങ്ങാത്ത വികാര ദൗർബല്യങ്ങളിൽ വീണുടയുന്ന പളുങ്കുപാത്രം. വികാരം വിയർപ്പിറ്റ് വീണ് ഉടലെടുക്കുന്ന കാമോന്മാദം. ജന്മം ഒരുടലിൽ പിറന്ന് മറ്റൊരുടലിൽ അവസാനിക്കുന്ന ഉത്തമ പിറവി. വാക്ക് വാരി എറിയാൻ എളുപ്പം, തിരിച്ചെടുക്കുമ്പോഴോ പെറുക്കിയെടുക്കാൻ വിഘ്നങ്ങളാവുന്നത്. മൗനം വാക്കുടൽ തീർത്ത് പോരടിക്കുമ്പോൾ ശാന്തമായി ഉറങ്ങുന്നത്. തവള കോരിക്കുടിക്കാൻ ആശിച്ച് എടുത്തു ചാടിയപ്പോൾ ഓർത്തില്ല ഇത്തിരി വട്ടത്തിലൊരു ശിഷ്ടകാലമെന്ന്. ദാഹം ഒത്തിരി ആശിച്ച് ഇത്തിരിയോളം കുടുങ്ങിക്കിടന്നത്. പൂവ് വിടർന്നു നിൽക്കുമ്പോഴാണ് കാറ്റ് നിന്നെ പ്രണയിച്ചത്, മധുരം നൂരാനെത്തിയത് ശലഭങ്ങളായിരുന്നു. പൂമ്പാറ്റ ഒറ്റ കണ്ണുള്ള ചിറകു വിടർത്തിയത് പൂമ്പാറ്റകളെന്ന് മഴത്തുള്ളികൾ, മധുനുകർന്ന് പൂവിനെ പ്രണയിക്കുന്നവളെന്ന് പറഞ്ഞത് വർഷവും. തേൻ നുകർന്ന് മധുരതരമാക്കി പ്രണയിച്ചപ്പോഴാണ് പണ്ട് നിന്നിലേക്കെത്തിയത്. വേനൽ ഹൃദയത്തിൽ നിന്ന് നടത്തിയെടുത്ത് നോവിൻ്റെ ബാലപാഠം നൽകിയത്. പ്ലാവില പഴുത്തു വീഴുമ്പോൾ മനോഹരി, പക്ഷേ ഞെട്ടറ്റ് വീണവൻ്റെ വേദന ആരും അറിയുന്നില്ലോ. ഇഹാ എന്തു കഷ്ടമേ ഈ ലോകം. നൊമ്പരം ഏറെ മുറിവുകളേറ്റ് പോയതാണെൻ ജന്മം, തൂലികയിൽ ചോര വാർന്നത് അക്ഷരങ്ങൾക്കിടയിൽ ജീവിതം ചാലിച്ചെടുത്ത് പലർക്കായി വീതം വച്ചപ്പോൾ. രക്തസാക്ഷി ജാതിയും മതവുമില്ലാത്ത ത്യാഗിയായ പോരാളി. അത്യാർത്തി കാലത്തെ അതിവേഗം പായിച്ച് കാലനെ വിഴുങ്ങുന്നത്. ദളം ഏകാന്തതകളിൽ കരഞ്ഞ് നിന്നെയോർത്ത് കരഞ്ഞു തളർന്ന് മിഴി നിറഞ്ഞിട്ടും നിന്നെയാരും ഓർത്തില്ല. നോവിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ നോവേറ്റ് തളർന്നു, ഒടുവിൽ കാൽപാദത്തിനിടയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നൊടുങ്ങിയത്. നഗ്നർ പകലിനെ മറക്കുമ്പോഴല്ല നാം നഗ്നരാകുന്നത്, എന്നാൽ മനസ്സിൻ്റെ ഉറയൂരി ഉടലിൽ പിറക്കുമ്പോഴാണ് നാം നഗ്നരാകുന്നത്. മതിൽ ആദ്യം മതിൽ കെട്ടിയത് അവളായിരുന്നു. ഒന്നും പറയുവാനില്ലാതെ ജാതിയും മതവും വേർതിരിച്ചത്. ഹൃദയങ്ങൾ ചേരേണ്ടിടത്ത് ധനാഢ്യ നഗരം സൃഷ്ടിച്ചത്. ഞാനും നീയും തരംതിരിച്ച് നഗരം ഗ്രാമമായി പകുത്തുപോയത്. അറിവ് ഞാനൊരു പശു, അകടിൽ പാലും കറന്നെടുക്കാൻ കറവക്കാരനും ഉണ്ടായിരുന്നു. എന്നിട്ടും യജമാനൻ എന്നെ അറിവിന് കൊടുത്തപ്പോഴാണ് എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.